മുകളിൽ കയറി നിൽക്കണ എൻ്റെ കുഞ്ഞാവേനെ കണ്ടോ? രണ്ട് കൈയും കെട്ടി നിൽക്കണം നോക്കി. ഇപ്പം തന്നെ വിട്ടിട്ടുള്ളൂ കേട്ടോ പുറത്തേക്ക്. അധികം നേരമൊന്നും ആയിട്ടില്ല. 4:30 ആകുമ്പോൾ തൊട്ട് വീടിൻ്റെ ഉള്ളിൽ കിടന്ന് ഓടിക്കളി എല്ലാവരും കൂടിയിട്ട്. അത് കഴിഞ്ഞ് ഒരു 6 മണിയായപ്പോൾ ഒന്ന് പുറത്തേക്ക് വിട്ടു. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പുറത്തുനിന്ന് കയറാൻ വേണ്ടി കിടന്ന് കാണിക്കണം നോക്ക്. ഇവന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഒരു കുഴപ്പമില്ല. കണ്ട കരയുന്നുണ്ടോ നോക്കിയിട്ട്? ഞാൻ തുറക്കണില്ല കേട്ടാ, നിന്നെ കയറ്റണമില്ല. ടെറസിൻ്റെ മുകളിൽ പാവക്കുട്ടികളെ എല്ലാവരും കളിക്കാൻ വിട്ടിട്ട് 6 മണിയായിപ്പോൾ. അവനെ വിട്ടപ്പോൾ അവൻ മുകളിൽ നിന്ന് താഴേക്ക് വന്നിട്ട് അകത്ത് കയറാൻ വേണ്ടി കാണിക്കുന്നതാ. കെട്ടിപ്പിടിച്ച് നിൽക്കണണ്ട കുട്ടി. നിന്നോട് പറഞ്ഞിട്ടുണ്ടോ വാവേ? നോക്ക്, അവൻ അമ്മയുള്ളടുത്ത് നിൽക്കണം, അതാണ് അവൻ്റെ കുഴപ്പം. നിൽക്കണണ്ട, തുറക്കാം. ഇതാണ് കേട്ടാ.